ഹലോ, വെൽക്കം ടു പ്ലേറ്റ്സ് ഓഫ് ഫ്ലേവേഴ്സ്. ഇന്ന് നമ്മളൊരു ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ഒരു ചിക്കൻ സൂപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ചിക്കൻ സൂപ്പ് ഹെൽത്തി ആകുന്നതിൽ ഒരു സീക്രട്ട് ഉണ്ട്. അതറിയണമെങ്കിൽ നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണാം. അപ്പോൾ നമുക്ക് ഈ ചിക്കൻ സൂപ്പിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. കാപ്സിക്കം, ബീൻസ്, ക്യാരറ്റ്, ഓട്സ്, കോൺഫ്ലോർ, ചിക്കൻ, എഗ്, ഓയിൽ, ലെമൺ ജ്യൂസ്, വിനെഗർ, സോയാ സോസ്, സാൾട്ട് ആൻഡ് പെപ്പർ, വാട്ടർ. ഇനി ഇതാ ഞാൻ ആദ്യം തന്നെ നമ്മുടെ ചിക്കൻ ഒന്ന് ഉപ്പും കുരുമുളകും ഇട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേവിച്ചപ്പോഴുള്ള ആ സ്റ്റോക്ക് ഇതാ ഞാനിവിടെ വേറൊരു ബൗളിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമുക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതിലേക്ക് 1 കപ്പ് ഓട്സ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ സൂപ്പിനെ ഹെൽത്തി ആക്കുന്നതിനുള്ള ആദ്യത്തെ കാര്യമാണിത്, ഓട്സ്. അപ്പോൾ നമ്മളിതാ ഓട്സ് ചേർത്തിട്ട് നമുക്ക് ഇതൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ആ ഓട്സിലേക്ക് ചേർത്ത് കൊടുക്കാം. ഓട്സ് ഇതാ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഞാനിതാ ക്യാരറ്റ് ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് ഇതിലേക്ക് ഏത് വെജിറ്റബിൾസ് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ബീൻസ് ചേർത്ത് കൊടുക്കുന്നു. ഇനി കാപ്സിക്കം കൂടെ നമുക്ക് ഈ സൂപ്പിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കറിയാലോ, ഈ വെജിറ്റബിൾസും ഓട്സും എല്ലാം തന്നെ നമ്മുടെ ശരീരത്തിന് നല്ലതാണ്, നല്ല ഹെൽത്തിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ സൂപ്പ് നല്ല ഹെൽത്തിയാണെന്ന് ആദ്യമേ പറഞ്ഞത്. ഇനി നമുക്ക് അതിലേക്ക് ഒരു 2 സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് ഈ ഓട്സുമായി ചേർന്ന് ഒന്ന് തിളച്ച് വരണം. അപ്പോൾ ഇത്തിരി സമയം നമുക്ക് തിളയ്ക്കാൻ വെക്കാം. ആ ഒരു സമയത്ത് ഞാനിതാ ഒരു 4 സ്പൂൺ കോൺഫ്ലോർ ഒരു ബൗളിൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്യാണ്. ഇതാ ഇതുപോലെ ഒന്ന് സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുത്തിട്ട് ഒരു മാവ് രൂപത്തിലാക്കി എടുക്കുക. അപ്പോൾ ഇതാ കോൺഫ്ലോർ മിക്സ് ആയിട്ടുണ്ട്. ഇതുപോലെ ഉടച്ചെടുക്കുമ്പോൾ നമ്മൾ കട്ട പിടിക്കുന്നതൊക്കെ സ്പൂൺ കൊണ്ട് ഒഴിവാക്കിയിട്ട് വേണം ഇതുപോലെ ഇളക്കിയെടുക്കാൻ. അപ്പോൾ ഇതാ നല്ല കട്ടകളൊന്നും ഇല്ലാണ്ട് കോൺഫ്ലോറിൻ്റെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഈ സൂപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മൾ സൂപ്പിനൊരു തിക്നെസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഈ കോൺഫ്ലോറിൻ്റെ ആ മിക്സ് ഈ സൂപ്പിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. സൂപ്പ് നന്നായി തിളച്ച് വരുന്നുണ്ട് കേട്ടോ. വെയിറ്റ് ലോസിന് വേണ്ടി ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ പറ്റിയ ഒരു സൂപ്പ് കൂടിയാണിത്. പിന്നെ നല്ലൊരു സ്റ്റാർട്ടറായിട്ടും നമുക്ക് ഈ സൂപ്പ് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് 2 എഗ്ഗ് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതാ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ വെജിറ്റബിൾസ് ഒക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 1 ലെമണിൻ്റെ ജ്യൂസാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഈ സൂപ്പിലേക്ക് നമ്മൾ നേരത്തെ ചിക്കൻ വേവിച്ചപ്പോൾ മാറ്റി വെച്ച ആ സ്റ്റോക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ ചേർക്കേണ്ടത് ചിക്കനാണ്. നമ്മൾ നേരത്തെ വേവിച്ച ചിക്കന് ഞാൻ എല്ലെല്ലാം കളഞ്ഞതായി ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ആ ചിക്കൻ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം ചിക്കനും കൂടി ചേർത്തപ്പോൾ നമ്മുടെ സൂപ്പ് ഇതാ ഏകദേശം റെഡി ആവാനായിട്ടുണ്ട്. നമ്മൾ ചിക്കൻ ആദ്യമേ വേവിച്ചതുകൊണ്ട് തന്നെ സൂപ്പിൻ്റെ ലാസ്റ്റിലാണ് നമ്മൾ ഈ ചിക്കൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ചിക്കൻ എല്ലാം സൂപ്പിൽ ചേർന്നിട്ടുണ്ട്.
ചിക്കനും കൂടി ചേർത്തപ്പോൾ ഇതാ നമ്മുടെ സൂപ്പിന് നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതാ നമ്മുടെ സൂപ്പ് ആവശ്യത്തിനുള്ള തിക്കായി വന്നിട്ടുമുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 2 സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം. നമ്മുടെ സൂപ്പിൻ്റെ ലാസ്റ്റ് സ്റ്റെപ്പാണിത്. ഇപ്പോൾ നമ്മൾ വിനാഗിരി ചേർത്ത് കൊടുത്തു. ഇനി അവസാനമായിട്ട് നമുക്ക് സോയാ സോസ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 2 സ്പൂൺ സോയാ സോസാണ് നമ്മൾ ഈ സൂപ്പിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് 2 സ്പൂൺ സോയാ സോസ് കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാ സോയാ സോസ് കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് നന്നായി ഇളക്കിയിട്ട് ഒരു 5 മിനിറ്റ് മൂടി വെക്കാം. ഇപ്പം തന്നെ നമ്മുടെ സൂപ്പ് നല്ല തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് 5 മിനിറ്റ് കൂടി ഒന്ന് നമ്മൾ തിളയ്ക്കാൻ വെച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് തിളപ്പിക്കാം. ഇതാ ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ സൂപ്പ് ഇതാ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇതാ നല്ലൊരു കൺസിസ്റ്റൻറ്റിൽ നല്ല റെഡിയായി അടിപൊളിയായി നമ്മുടെ സൂപ്പ് ഇവിടെ തയ്യാറായിരിക്കുകയാണ്. അല്ലേ, സൂപ്പ് ഇതുപോലെ തിളച്ച് വരുന്നുണ്ടാകും. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതാ നമ്മുടെ ഹെൽത്തി ആൻഡ് ടേസ്റ്റി സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ചിക്കൻ സൂപ്പാണിത്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാകും. എല്ലാവരും ട്രൈ ചെയ്യണം. ട്രൈ ചെയ്ത് കമൻറ്റ് ബോക്സിലൂടെ നിങ്ങളുടെ അഭിപ്രായം എന്നെ അറിയിക്കുകയും വേണം. അങ്ങനെ നമ്മുടെ സൂപ്പർ ഡ്യൂപ്പർ സൂപ്പ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാവുന്ന ചിക്കൻ സൂപ്പാണിത്. തീർച്ചയായും ട്രൈ ചെയ്യണം. ഇനി നമുക്ക് മറ്റൊരു ഡിഷുമായി പ്ലേറ്റ്സ് ഓഫ് ഫ്ലേവേഴ്സിലൂടെ വീണ്ടും കാണാം.